നമസ്കാരം. റാഫ് ഡയറിയുടെ മോർണിംഗ് ചാറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്നത്തെയും പോലെ ഒരു ചെറിയ കോട്ട് അവതരിപ്പിച്ചുകൊണ്ട് മോർണിംഗ് ചാറ്റ് നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കറിയാം, നമ്മളിപ്പോൾ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേക ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. ഇങ്ങനെ ഒരവസ്ഥ ഇതിനു മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വ്യാകുലതകളൊക്കെ ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് പലർക്കും വലിയ ആശങ്കയും ഉണ്ടാകും. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമുക്ക് മനഃപ്പാഠമാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഭാവിയിലേക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു കോട്ടാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നെവർ റിഗ്രറ്റ് എ ഡേ ഇൻ യുവർ ലൈഫ്. ഗുഡ് ഡേയ്സ് ഗീവ് യു ഹാപ്പിനെസ്, ആൻഡ് ബാഡ് ഡേയ്സ് ഗീവ് യു എക്സ്പീരിയൻസ്. ഇതാണ് ഇന്നത്തെ മോർണിംഗ് ചാറ്റിലെ കോട്ട്. നെവർ റിഗ്രറ്റ് എ ഡേ ഇൻ യുവർ ലൈഫ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസത്തെ പറ്റിയും ഖേദിക്കരുത്. ഗുഡ് ഡേയ്സ് ഗീവ് യു ഹാപ്പിനെസ്, നല്ല ദിവസങ്ങൾ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു. ആൻഡ് ബാഡ് ഡേയ്സ് ഗീവ് യു എക്സ്പീരിയൻസ്, മോശം ദിവസങ്ങൾ നമുക്ക് പരിചയ സമ്പത്ത് നൽകുന്നു. അതായത് മോശം ദിവസമെന്ന്, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളുള്ള ദിവസങ്ങൾ നമുക്ക് നൽകുന്നത് വലിയ ജീവിത പാഠങ്ങളും അനുഭവ സമ്പത്തുകളുമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഭാവിയിലെ വരുന്ന ദിനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, അവ നമുക്ക് സന്തോഷം പകരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കോട്ടിലൂടെ നമ്മൾ പകരാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം, വീട്ടിലിരിക്കുകയാണ് ഇപ്പോൾ, നമുക്ക് സാമ്പത്തികമായ മറ്റ് വരുമാനമൊന്നുമില്ലല്ലോ എന്നൊന്നുമോർത്ത് നമ്മൾ വേവലാതിപ്പെടേണ്ടതില്ല. പകരം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ നമുക്ക് ഇതിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ഭാവിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സഹായിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ജീവിതത്തിലെ ഒരു ദിവസവും മോശമല്ല. അങ്ങനെ ഒരു ദിവസത്തെക്കുറിച്ച് നമ്മൾ ഖേദിക്കേണ്ട കാര്യമില്ല. അവ നമുക്ക് നൽകുന്നത് വലിയ ജീവിത പാഠങ്ങളാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള കോട്ടുകളും മറ്റ് ചർച്ചകളും ഒക്കെയായി നമുക്ക് വീണ്ടും കാണാം.